ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ നോയ്സ് എയർബഡ്സ് മിനിയുടെ ഒരു അൺബോക്സിംഗ് ആണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് ആമസോണിൽ ഇത് ലഭ്യമാണ്. ഫ്ലിപ്കാർട്ടിലൊരു ഓഫർ വന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോക്സ്. ഇതിൻ്റെ ബോക്സിൽ ഫ്രണ്ടിലായിട്ട് ഇതിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ 2 പടം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ വരുമ്പോഴത്തേക്ക് ഡിസൈൻഡ് ബൈ ഇന്ത്യ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് എയർബഡ്സ് മിനി എന്ന് എഴുതിയിട്ടുണ്ട്. ജെറ്റ് ബ്ലാക്ക്, ഇത് ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ബ്ലാക്കും വൈറ്റും കളർ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാൻഡ്, പ്രൊഡക്റ്റ് നെയിം, കളറ്, ക്വാണ്ടിറ്റി ഇതെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം 2999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വീണ്ടും ഒരു പാക്കറ്റിനുള്ളിലാണ് ഇതിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്തിൽ ഇവിടെ ഒരു കാർഡുണ്ട്. ഈ ഒരു കാർഡിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ ഒരു QR കോഡുണ്ട്. ഈ QR കോഡ് സ്കാൻ ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റിൻ്റെ വാറണ്ടി നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. നമ്മുടെ സ്മാർട്ട് ഫോണിൻ്റെ QR കോഡ് സ്കാനർ ഉപയോഗിച്ച് ഈ ഒരു QR കോഡ് സ്കാൻ ചെയ്താൽ നമുക്കിതിൻ്റെ വാറണ്ടി രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, ഇവരുടെ യൂസർ മാനുവലാണിത്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങിയൊരു ചെറിയ ബുക്കുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നോയ്സിൻ്റെ ഇയർബഡ്സ്. ഇയർബഡ്സിൻ്റെ ഈ ഒരു ബോക്സ് അത്യാവശ്യം നമുക്ക് ഒരുപാട് വലുപ്പമൊന്നുമില്ല, വളരെ ചെറുതാണ്. അതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് നടക്കാനായാലും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പോക്കറ്റിൽ കൊണ്ട് നടക്കാനായിട്ടായാലും വളരെ സിമ്പിളാണ്. നമുക്കത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കൊണ്ട് നടക്കാനൊക്കെ വളരെ സിമ്പിളാണ്. ഇതിനോടൊപ്പം ഇതിൻ്റെ ചാർജ് ചെയ്യാനായിട്ടുള്ള ഒരു ചാർജിങ് കേബിൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. ചാർജിങ് കേബിൾ ടൈപ്പ് C പോർട്ടാണ്. ഇത്രയേ ഉള്ളൂ, ടൈപ്പ് C പോർട്ടാണ്. ഇത് നമ്മുടെ മൊബൈലിൻ്റെ അഡാപ്റ്ററിൽ കണക്ട് ചെയ്താലും നമുക്ക് ചാർജ് ചെയ്യാം. ഇത് വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പാണ്. ഓക്കെ, നമുക്കിനി ഇയർബഡ്സ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇയർബഡ്സ് ആയാലും നമുക്ക് കറക്റ്റായിട്ട് ചെവിയിൽ ഫിറ്റായിട്ടിരിക്കുന്ന ടൈപ്പിലെയാണ്. ഇത് റൈറ്റ് സൈഡിലെയാണ്, ഇത് റൈറ്റ് സൈഡ്, ഇത് ലെഫ്റ്റ്. ഇത് കറക്റ്റായിട്ട് ചെവിയിൽ ഫിറ്റായിട്ടിരിക്കുന്ന ടൈപ്പിലെയാണ്. ഇത് നമുക്ക് 3 കളറിൽ അവൈലബിൾ ആണ്: ബ്ലാക്ക്, ബ്ലൂ ആൻഡ് വൈറ്റ്. ഞാനിവിടെ വാങ്ങിയിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ബ്ലൂടൂത്ത് വേർഷൻ 5 ആണ്. ഇതിൻ്റെ വയർലെസ് റേഞ്ച് കമ്പനി പറയുന്നത് 10 മീറ്ററാണ്. ചാർജിങ് ടൈം പറയുന്നത് 1.5 ഹവേഴ്സ് ആണ്. 1.5 മണിക്കൂർ കൊണ്ട് നമുക്കത് ഫുൾ ചാർജ് ആവും. ഫുൾ ചാർജ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് 15 മണിക്കൂർ വരെ നമുക്ക് ഇതിനകത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ടൈം കിട്ടുന്നതാണ്. കണക്ട് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഹൈപ്പർ സിങ്ക് ടെക്നോളജി, ഇയർബഡ്സ് നമുക്ക് പവർ ഓൺ ആണെങ്കിൽ നമുക്കത് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇയർബഡ്സ് ഈ ഒരു ബോക്സിനുള്ളിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്കത് കണക്റ്റ് ആവുകയും നമുക്കത് ചെവിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ട്രൂ ബാസ് ടെക്നോളജി ഉണ്ട്, അതായത് ഡെപ്ത് റിച്ച് ബാസ് വിത്ത് 14.2 mm സ്പീക്കർ ഡ്രൈവർ. അത് നമുക്ക് ഇതിൽ പറയുന്നത് നല്ലൊരു ബാസാണ്. നമുക്ക് DJ സോങ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബാസിൽ നമുക്കിത് കേൾക്കാനായിട്ട് സാധിക്കും. ഞാനിത് യൂസ് ചെയ്ത് നല്ല ബാസ് ഉണ്ട്, നല്ലൊരു എഫക്റ്റാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇൻ്റലിജൻറ്റ് ടച്ച് കൺട്രോൾ, നമുക്ക് കോളൊക്കെ വരുമ്പോഴായാലും ആ ഒരു ഇയർബഡിൻ്റെ ടോപ്പിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പടത്തിൽ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കോൾ അറ്റൻഡ് ചെയ്യാനൊക്കെ സാധിക്കും. ഈസി ആയിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതെല്ലാം ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇത് കറക്റ്റായിട്ട് ചെവിയിൽ നമുക്ക് സ്യൂട്ടായിട്ടിരുന്നോളും. ചില ഇയർബഡൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെവിയിൽ സ്യൂട്ടായിട്ടിരിക്കില്ല. അത് നമ്മൾ ഓടുകയോ നമ്മൾ ഹെവി ആയിട്ട് സ്പീഡിൽ നടക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ലൂസായിട്ട് ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് കറക്റ്റായിട്ട് ചെവിയിൽ ഫിറ്റാണ്. അതുകൊണ്ട് നമുക്ക് എത്ര ഇതിൽ ഓടിയാലും നമുക്ക് ലോങ്ങിൽ സ്പീഡിൽ നടന്നാലും നമുക്കിത് ചെവിയിൽ നിന്ന് തെറിച്ച് വീഴുകയോ അങ്ങനെ നമുക്ക് ഇത് മാറുകയോ ചെയ്യില്ല. കറക്റ്റ് ഫിറ്റാണ്. ഇത് ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഫുൾ ചാർജ് ചെയ്യുക. കമ്പനി പറയുന്നത് 1.5 മണിക്കൂർ കൊണ്ട് ഇത് ഫുള്ളാകുമെന്നാണ് പറയുന്നത്. ഇത് യൂസ് ചെയ്യേണ്ട മെത്തേഡ് ഈ ഒരു ബുക്ക്ലെറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇയർബഡ് ഇതിനുള്ളിൽ വെച്ച ശേഷം നമുക്കത് ഫുള്ളായിട്ട് 1.5 മണിക്കൂർ ചാർജ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും ചാർജ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണുമായിട്ട് പെയർ ചെയ്യുക. അങ്ങനെ പെയർ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ടൈപ്പ് സി കേബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ മൊബൈൽ ഫോണിൻ്റെ ചാർജർ ഇപ്പോൾ എല്ലാം ടൈപ്പ് സി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിൻ്റെ ചാർജർ ടൈപ്പ് സി ആണെന്നുണ്ടെങ്കിൽ ആ ചാർജർ കൊണ്ട് തന്നെ നമുക്കിത് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് വേണ്ടി സെപ്പറേറ്റ് ചാർജറോ ഈ കേബിളോ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചാർജ് ചെയ്യുമ്പോൾ ഇത് ഇതിനുള്ളിൽ വെച്ച് തന്നെ ഫസ്റ്റ് ചാർജ് ചെയ്യുക. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ബോക്സും ഇതും ചാർജ് ആവുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഓരോന്ന് സിംഗിളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഡബിളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് ഓരോരുത്തരുടെ ഓരോ ഇത് യൂസ് ചെയ്യാം. ഞാനിത് വാങ്ങി 2 ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കിത് ഇഷ്ടപ്പെടാൻ കാരണം ഇത് ഒന്നാമത്തെ കാര്യം ഇത് വളരെ കൈ കൊണ്ട് നടക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ പോക്കറ്റിലിട്ടായാലും കൊണ്ടു നടക്കാനായിട്ട് വളരെ ചെറുതുമാണ്, വളരെ വെയിറ്റും കുറവാണ്. പിന്നെ ഇതിൻ്റെ കേബിൾ നോക്കിയാൽ ടൈപ്പ് സി കേബിളാണ്. നമ്മുടെ ഇപ്പോഴത്തെ മൊബൈൽ ഫോണിൻ്റെ ചാർജറെല്ലാം ടൈപ്പ് സി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മൊബൈൽ ഫോണിൻ്റെ ചാർജർ കൊണ്ട് തന്നെ ഈ ഒരു ഇതിൻ്റെ ഇയർബഡ്സിൻ്റെ ഈ ഒരു ബോക്സ് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഏറ്റവും എനിക്ക് നല്ല യൂസായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇയർബഡ്സ് നമുക്ക് ചെവിയിൽ കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരുന്നോളും. നമ്മളെ മറ്റുള്ള ഇയർബഡ്സ് ചിലപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് ഇരിക്കാറില്ല. ഞാൻ നേരത്തെ യൂസ് ചെയ്ത ഇയർബഡ്സ് കറക്റ്റായിട്ട് ഫിറ്റല്ലായിരുന്നു. അത് നമ്മൾ ലോങ് ആയിട്ട് സ്പീഡിൽ നടക്കുമ്പോഴൊക്കെ നമുക്കത് ലൂസാവുകയും ഊരിപ്പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ഫിറ്റാണ്, കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരുന്നോളും. നല്ലൊരു പ്രൊഡക്റ്റാണിത്. ചെവിയിൽ കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരുന്നോളും. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാസ് സിസ്റ്റം, അതായത് കോളൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്തായാലും അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്ന സമയത്തായാലും കറക്റ്റ് കോളിനൊക്കെ നല്ല ക്ലിയറാണ്. നല്ല ഇത് 10 മീറ്ററാണ് കമ്പനി പറയുന്നത്. എനിക്ക് 10, 11, 12 വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ബാസ് നമ്മുടെ DJ സോങ് കേട്ടാലും നല്ലതായിട്ട് കറക്റ്റ് നല്ല ബാസിൽ കേൾക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കോൾ നല്ല ക്ലിയറാണ്. കോൾ ഡ്രോപ്പ് ആവുമോ അല്ലെങ്കിൽ വോയിസ് ഇടയ്ക്ക് ബ്രേക്ക് ആവുമോ ഒന്നും ചെയ്തിട്ടില്ല. കറക്റ്റായിട്ട് കോളെല്ലാം കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട് ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ വാങ്ങിയത് ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങുമ്പോൾ ഇതിന് MRP വരുന്നത് 2999 രൂപയായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങുമ്പോൾ 1000 രൂപ ഇതിന് വിലയുള്ളായിരുന്നു. ഇപ്പോഴ് ഫ്ലിപ്കാർട്ടിൽ ഓഫർ മാറിയെന്ന് തോന്നുന്നു. ആമസോണിൽ ഇതിന് ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മാറി ഓഫർ വരും. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആമസോണിൽ ഓഫർ വരുന്നതെന്ന് തോന്നുന്നു. ഫ്ലിപ്കാർട്ടിൽ ഈ പ്രോഡക്റ്റിന് ഇടയ്ക്കൊക്കെ ഓഫർ വരാറുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക. ഞാനിത് വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.